അതൊരു നാട്ടിലേക്കെല്ലാം പോകുമ്പോ ഫ്യൂ സെക്കൻഡ് അവിടെ ഇറങ്ങിയിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് മലയാളി ഫുഡും. എൻ്റെ ഡിഗ്രിക്ക് പഠിച്ച ഫുള്ള് ഫ്രണ്ട്സ് ദുബൈയിലാണ്. അപ്പോൾ അവർ വിളിക്കുന്നുണ്ട്, റൂമൊക്കെ നമ്മൾ ശരിയാക്കി തരും, നീ വരുമ്പോൾ ഇവിടെ ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറയും. ദുബൈയിൽ ഖത്തറും ഉണ്ട്. പക്ഷെ ഖത്തർ എനിക്ക് കണ്ടുകൊണ്ട് അത്ര, ദുബായിലൊന്ന് പോകണമെന്നുണ്ട്. നീ റജയിങ് പോരി. എന്റെ കൂട്ടുകാരൻ പോയത്. അപ്പൊ അവന്റെ പറച്ചില് വെച്ചിട്ട് ഞാൻ അറിഞ്ഞത് ഒരാഴ്ച കാണാനുള്ള ഉണ്ടെന്നാണ്. ദുബായിൽ കാണാൻ പറ്റുന്നതാണെങ്കിൽ എൻജോയ്മെന്റ് ചെയ്യുന്ന ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേങ്കില് നമ്മൾ ജോലിക്കായിട്ട് പോകുമ്പോൾ ഇതൊന്നും കാണാൻ പിടിക്കുന്ന സമയം ഉണ്ടാവും. മനസ്സിലായോ? ജോലി റൂം അതെ, ചെലവുണ്ട്. നമ്മൾ കിട്ടുന്ന സാലറിക്ക് നടക്കൂല. ദുബായ് ഇച്ചിരി മറ്റേ ഇതാണ്, വർക്കർമാരോടെ അത്ര ശമ്പളവും ഇല്ല, നല്ല പണിയുമാണെന്നാണ്. ദുബായ് സാലറി കുറവാണ്. ഖത്തറിന്റെ സാലറി നല്ലോണം. അല്ല, പക്ഷെ ഖത്തറിൽ നിന്ന് ഈ ദുബായിലോട്ടൊക്കെ നമുക്ക് എളുപ്പം പോകാൻ പറ്റത്തില്ലേ? ഇവര് തമ്മിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ പോലെ തന്നെ പണ്ടുണ്ട് ഉപരോധമൊക്കെ, ഇപ്പൊ എല്ലാം റെഡിയാ, ഈസി ആയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ. അതാ ഞാനും പറഞ്ഞു, പെട്ടെന്ന് പൊക്കൂടെ. യൂറോപ്യൻ രാജ്യങ്ങൾ പോലെ, യൂറോപ്യൻ രാജ്യത്ത് ഇപ്പൊ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയാൽ എല്ലാ രാജ്യത്തും നമുക്ക് കയറി ഇറങ്ങാലോ. അതുപോലെ ഉണ്ടോന്ന് ഞാൻ ചോദിച്ചു. UAE അല്ലേ ഇതെല്ലാം ഒരുമിച്ചല്ലേ? എമിറേറ്റ്സ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൂടെ? നിങ്ങള് ഖത്തറിലായിരുന്നപ്പോ ഒന്ന് ദുബായിൽ കയറലായിരുന്നു. വേറെ വിസ എടുക്കണം. വേറെ കൺട്രീസ് അല്ലേ. ഈ എമിറേറ്റ്സ് എന്ന് പറഞ്ഞാൽ 7 സ്റ്റേറ്റ് ആണ്. ദുബായിൽ 7 സ്റ്റേറ്റാ. അതായത് കേരളത്തില് 14 ജില്ല എന്ന് പറയുന്ന പോലെ. അതിൽ പെട്ടതാണ് അബുദാബി, ഷാർജ, അല്ലൈന്, അങ്ങനത്തെ ദുബായ്. അതില് ഈ ദുബായിന് മൊത്തത്തിലുള്ള മെയിൻ വരുമാനം, മെയിൻ സ്ഥലമാണ് ഒന്ന് ദുബായും അബുദാബിയും അൽഹൈൻ. ഇവരാണ് ദുബായ് അടക്കി ഭരിക്കുന്നത്. ബാക്കിയെല്ലാം അത്യാവശ്യം വലിയൊരു ഒത്ത പോലത്തുള്ളൂ. മനസ്സിലാവും. ദുബായും അബുദാബിയാണ് കാണുന്നത്. എന്റെ പൊന്ന്, അബുദാബി എയർപോർട്ടൊക്കെ കണ്ടാല്. അബുദാബി എയർപോർട്ടിലാണ് ഇറങ്ങിയേ, മറ്റേ ഇതിന്റെ അല്ലേ, എത്തിഹാദിന്റെ അബുദാബി അല്ലേ? അബുദാബി ദുബായ് എയർപോർട്ട് ഉണ്ട്. ദുബായ് അതിനേക്കാളും വലുതാണ്, ഭയങ്കര വലുതാണ്. അതൊന്നും കാണണ്ട എയർപോർട്ടാണ്. ഈ വലിയ VIPs മാത്രം വന്നിറങ്ങാനുള്ള വേറെ ചെറിയൊരു എയർപോർട്ട് ഉണ്ട് അവിടെ അബുദാബിയിലോ? ദുബായില്. ഹെലികോപ്റ്ററും ഫ്ലൈറ്റും ഒക്കെ. പിന്നെ ഇവര് എന്താ മറ്റേ സെലിബ്രിറ്റീസ്, ചാർട്ടേഡ് ഫ്ലൈറ്റിലുള്ളവര് ദുബായിലുണ്ട്. അത് ബുർജിന്റെ നേരെ ഓപ്പോസിറ്റ്. അത് കഴിഞ്ഞാൽ നേരെ എത്തുന്ന നമ്മൾ ബുർജിലേക്കാ. മനസ്സിലായോ? ഫ്രണ്ട്സെല്ലാം വിളിക്കുന്നത്, അവർ പറഞ്ഞ റൂമൊക്കെ നമ്മൾ ശരിയാക്കി തരും, നീ റജയും കൂട്ടി വാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദുബായ് ഒന്ന് കാണണം, ഭയങ്കര ആഗ്രഹം. അതെ, ഈ രാത്രി കാലങ്ങളിലൊക്കെ അവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ഫുഡൊക്കെ ഒരു അപാരം, ഭയങ്കര ഡിഫറെന്റ് ഫുഡ്. നല്ല കെമിക്കലൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് കഴിക്കാം. മനസ്സിലായി? ഒരു കളിപ്പീര് നടക്കത്തില്ല. കളിക്കും എന്നല്ല, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടാവും. മനസ്സിലായോ? ആ പൈസ കൂട്ടും. നാട്ടിലത്തെ പോലെ ഈ ആരോഗ്യ വകുപ്പിന് ഫൈനും കൊടുത്താൽ പോരാൻ പറ്റൂല. പിന്നെ അവന് ലൈഫ് ലോങ് കട ഇടാൻ പറ്റൂല. ഖത്തറിലൊക്കെ അടക്കി വരയ്ക്കുന്ന കടയാണ് ടീ ടൈം, ടീ വേൾഡ്. അതൊക്കെ നമ്മളെൻ്റെ നാട്ടുകാരുടെ. അപ്പോൾ ഈ ടീ ടൈമിൻ്റെ അവന് ടീ ടൈം എന്ന് പറഞ്ഞാൽ ചെറിയ ടീ ടൈം കുറേ ഗ്രൂപ്പ് ഉണ്ട് ഇപ്പം വന്നിട്ട്. ഇപ്പൊ അതിപ്പോ കുറെ ആൾ കേസിലാണ്. അതായത് ആ പേരും വെച്ചിട്ട് കുറേ പേര് ഇങ്ങനെ ആൾക്കാർ ഓടുന്നു. അപ്പോൾ ടീ ടൈം ഉണ്ട്. അപ്പോൾ ഇപ്പൊ കേസിലാണ് ഇപ്പൊ അതില്ല. ഇപ്പൊ ഔദ്യോഗികമായിട്ട് ടീ ടൈം എന്ന് പറഞ്ഞാല് അവര് 45 വയസ്സുണ്ടാവും, 45 വയസ്സുണ്ടാവും. അവര് ഇതേപോലെ പണിക്ക് പോയിട്ട് അവർ കഷ്ടിയായിട്ട് പണിയെടുത്തിട്ട് ചെറിയൊരു റൂമിലൊരു കട ഇട്ടതാ ടീ ടൈം വന്നിട്ട്. വൈകുന്നേരത്തെ മറ്റേ ഒരു റിയാലിന് ചായ, ഒരു റിയാലിന്റെ കടി, അങ്ങനെ ഇട്ടാ.
പുള്ളിക്കാരികളൊക്കെ ഇപ്പോൾ എത്ര ഷോപ്പാണ് എനിക്ക് അവൻ്റെയൊക്കെ സമയം എത്രയോ ഷോപ്പുണ്ട്. ഒരു വ്ളോഗർ ഉണ്ടായിരുന്നു മലപ്പുറത്തുകാരനാണ് ഷെരീഫിൽ അറിയാവോ? ഷെരീഫ് മലപ്പുറം അല്ല പുള്ളിയുടെ വ്ളോഗിൽ എപ്പോഴും കാണിക്കുന്ന ടീ ടൈം മറ്റേ മലപ്പുറത്തുള്ള AK മുസ്തഫയോ മിഞ്ഞാങ്ങറ്റ മമ്മൂട്ടി യൂട്യൂബിലുണ്ടല്ലോ, മമ്മൂട്ടി ഓരോ വീട്ടിൽ പോയത് AK മുസ്തഫ ഭയങ്കര കോടീശ്വരൻ. വീടൊക്കെ കാണാൻ ഞെട്ടിപ്പോയി. യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി. അതുണ്ട് തോന്നുന്നു. AK മുസ്തഫ അവര് വേറെ സംഭവമാണ്. വേറെ ലുലു പോലത്തെ സൂപ്പർ മാർക്കറ്റാണ് ദുബൈയിലും ഖത്തറൊക്കെ. എൻ്റെ അമ്മോ നാട്ടിൽ അയാളെ വീടൊക്കെ കാണണ്ട. മമ്മൂട്ടി മോഹൻലാല് ഇപ്പം അടുത്ത് മമ്മൂട്ടിയാണ് കഴിഞ്ഞ ആഴ്ച പോയത്. പിന്നെ അധികാരം ഉണ്ടാവും. പിന്നെ മോഹൻലാൽ അവിടെ ഉണ്ടേനു, സുരേഷ് ഗോപി ഉണ്ടേനു. ഭയങ്കര ആൾക്കാരായിട്ട് ബന്ധം അയാൾ. ചാരിറ്റി ഒക്കെ കൊടുക്കും. ശരി കുറേ പൈസ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊക്കെ വേണം. ഇല്ലെങ്കിലാണ് പേര് വരും. മനസ്സിലായ? കുറച്ച് ചാരിറ്റിയോ കുറച്ച് ഹെൽപ്പിങ്ങോ. ഒരു പരിധി വിട്ടേതൊന്നും പൈസ നേരം നോക്കൂല. ഒരു ഒത്ത രൂപത്തിൽ കളിക്കുന്നവർക്ക് ഈ പൈസന്റെ ആക്രാന്തം ഉണ്ടാവും. അതെ, ഇതിന്റെ ഒരു രൂപ കൊണ്ടുപോകില്ല എല്ലാവരും. ഏറ്റ സങ്കടം ഏതാന്നറിയാം? മറ്റേ ഇതില് പോയി മരിച്ച ആ ചെറിയ പയ്യുണ്ടല്ലോ, 18 വയസ്സായിട്ട്. സ്പേസ് അല്ല, സീന് കടലില് ടൈറ്റാനിക്കിന്റെ അത് വെച്ചിട്ട് ആ മരണത്തോടു കൂടി അവരെ ആരെങ്കിലും ഒരാൾ കോടീശ്വരനായിട്ടുണ്ടാവും. അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ബിനാമി ഉണ്ടെങ്കിൽ ആലോചിക്കുക. ഒരു കണക്ക് സ്വത്തുണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ പറ്റുമോ? കാണുമായിരിക്കും, നോക്കാം നമുക്ക്. സ്ഥലം ഉണ്ടല്ലോ ഇഷ്ടം. ആൾക്കാർ കുറവാണ്. നമ്മൾ ഈ ചാർജ് കുത്തുന്ന സ്പേസ് ഏതാ? എവിടെ ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, അറിയത്തില്ലല്ലോ എത്ര